الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم اوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم. اللهم أعطيه الوسيلة والفضيلة والدرجة الرفيعة ثم إلى حضرات أصحابه البدريين واللهدين والأنينين والتبوقين وسائر الصحابة والقرابة كلهم أجمعين، خصوصا إلى حضرات كتب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله تعالى سره العزيز، ثم إلى حضرة تاج الأولياء أحمد الكبير الرفاعي قدس الله تعالى سره العزيز، خصوصا إلى حضرة كتب الزمان السيد محمد الشريف المدني قدس الله تعالى سره العزيز. اللهم بحق هذه الشرفاء الكرماء المذكورين يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا الظاهرية والباطنية والجسمانية والروحانية والشيطانية فاشفها يا شافي الأمراض. اللهم وما قضيت لنا من أمر فاجعل عاقبته خيرا ورشدا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم اجعل عاقبة أمرنا هذا خيرا ورشدا. اللهم اجعل عواقب كل أمورنا خيرا ورشدا. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قضيتم الصلاة فاذكروا الله قياما وقعودا وعلى جنوبكم فإذا اطمأنتم فأقيموا الصلاة إن الصلاة كانت على المؤمنين كتابا موقوتا. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ വലിയൊരു നിഅമത്ത് കൊണ്ട് ഞങ്ങളെ 63ാമത്തെ കുതുബിയത്ത് വാർഷികത്തിന് അനുബന്ധിച്ച് ഇന്നത്തെ ദിക്ർ വാർഷിക നടക്കെടുക്കെടുക്കെ ടൈമിലെ ബഹുമാനപ്പെട്ട തങ്ങളെ ഈ വേദികയിൽ ಅದಕ್ಕೆ ಮೊದಲಾಯ್ತು ഒരു തങ്ങ പറഞ്ഞോള നിങ്ങൾ വെറുതെ കണ്ടാച്ചു ഒന്ന് രണ്ട് പലക മാത്രം ചൊല്ല. അല്ലാഹു തആല തൗഫീഖ് തക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
ദിക്ർ ചൊല്ലുടെ ആൽമാർ ദിക്ർ ചൊന്നെങ്കിൽ കിളിക്കറെ പ്രതിഫല ദിക്ർ സദസ്സ് ബന്ധു ദച്ചേണ്ട കണ്ടെങ്കിൽ ആ ദച്ച മനുഷ്യക്ക് കിട്ടരെ ലാഭം ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കേണ്ട കണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിക്ർ മജ്ലിസും ഞങ്ങൾ ഞാൻ ചൊല്ലെ ഞങ്ങളെ ദിക്ർ വാർഷികാണ്ട് ചൊല്ലുമ്പോൾ ഈ ദിക്ർ വാർഷിക ആവണമെങ്കിൽ പന്നിന്റെ നിങ്ങൾ ദിക്ർ നടന്നിട്ട് വരും. അപ്പൊ ബാക്കിയുള്ള 4 തിങ്കളിലും നടക്കുന്ന ദിക്ർ അത് ദിക്ർ മജ്ലിസ്. വർഷത്തിൽ ഉറക്ക നടക്കുന്ന ദിക്ർ മജ്ലിസിന് മാത്രം വന്നെങ്കിൽ ഇതേ ദിക്ർ മജ്ലിസുകളുടെ പ്രത്യേകത തിങ്കളിലും നടക്കടെ ദിക്ർ മജ്ലിസ് കൊണ്ടുണ്ട്. ദിക്ർ ചൊല്ലുടെ ചൊന്നെങ്കിൽ മുന്നിൽ കഴിഞ്ഞുപോയ മഹാന്മാർ, അമ്പിയാക്കന്മാർ, നബിമാർ അങ്ങനെയുള്ള ദിക്ർ ചൊല്ലു രക്ഷപ്പെട്ട എത്രവാ നബിമാരെ ചരിത്രം നിങ്ങൾ എടുത്തിട്ട് നോക്കേണ്ട കണ്ടെങ്കിൽ എല്ലാ ഓരോ നബിമാരും പല രൂപത്തിലുള്ള ദിക്ർ ചൊല്ലുന്ന ആൽമാരായി. അതുകൊണ്ട് ഖുർആൻ ഞങ്ങളുടെ ചൊല്ലോർ പലക്കൊണ്ടു ഫൈദാ ഖദൈതുമുസ്സലാ فاذكروا الله قياما وقعودا وعلى جنوبكم. മുഅ്മിനീങ്ങളെ സൂറത്തുൽ നിസാഇൽ അല്ലാഹു തആല പഠിപ്പാട്ടുക ഫഇദാ ഖളൈതുമുസ്സലാ നിങ്ങൾ നിസ്കരിച്ചിട്ടായെങ്കിൽ നിങ്ങൾക്ക് നിസ്കാരല്ല നിസ്കരിച്ചിട്ട് കഴിഞ്ഞെങ്കിൽ ഫദ്കുറുല്ലാഹ് നിങ്ങൾ അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലണം. അല്ലാഹുവിനെ വേണ്ടി നിങ്ങൾ ദിക്ർ ചൊല്ലണം. ഏത് രൂപത്തിൽ ദിക്ർ ചൊല്ലാം? ഖിയാമൻ നിന്നിട്ട് വേണമെങ്കിലും ചൊല്ലാം, വഖുദാ ദച്ചിട്ട് വേണമെങ്കിലും ദിക്ർ ചൊല്ലാം, നിണ്ടുത്തും ചൊല്ലാം, ദച്ചിത്തും ചൊല്ലാം, വഅലാ ജുനൂബിക്കും എനിക്ക് കിടന്നിട്ടും ചൊല്ല. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ദിക്ർ ചൊല്ലാം. നിങ്ങൾ പഠിച്ചവന്റെ ദിക്ർ ചൊല്ലങ്ങാവണോ? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ദിക്ർ ചൊല്ലുടെ ഒരു മനുഷ്യക്ക് കിട്ടുന്ന പ്രതിഫലം എന്തിനെ കൊണ്ടുണ്ടാ? അന്നബി സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വഅബീ ഹുറൈറ റളിയല്ലാഹു അൻഹുമാ അന്നഹുമാ ശഹിദാ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലയ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട പോയിട്ട് പോയിട്ടാവുമ്പോ അന്നഹു നബി തങ്ങ ഇങ്ങനെ ചൊന്നോ, നബി തങ്ങ ഇങ്ങനെ ചൊല്ലുടോ. എന്തിനെ ചൊല്ലില്ലേ? ഒരു വിഭാഗ ആൽമാർ ദച്ചിട്ടുള്ളാറ്, ഒരു വിഭാഗ ആൽമാർ ഇങ്ങനെ ദച്ചിട്ടുള്ളാറ്. എന്തൊക്കെ ബനീറ്റ് ദക്കടേ? ആരെങ്കിലും ഖുർആനല്ല, ആരെങ്കിലും തമാശക്ക് ബനീതല്ല, ആരെങ്കിലും ഫിത്നാക്ക് ബനീതല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ബനീത് ദക്കടല്ല. അങ്ങനെ അല്ലാഹുവിന്റെ ദിക്ർ ഇങ്ങനെ ചൊല്ല്. അല്ലാഹുവിന്റെ ദിക്ർ ഇങ്ങനെ ചൊല്ലുവർ വിഭാഗ ആൽമാർ ദച്ചേണ്ട കണ്ടെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുടോ ഇല്ലാ അഫതുഹുൽ മലായിക.
ഒരു ജാഗര ദിക്ർ മജ്ലിസ് നടക്കുമ്പത്തുകോ ഒരു ജാഗര ഒരു സ്വലാത്ത് നടക്കുമ്പത്തുകോ അവിടെ ചെമ്മയാൽമാർ ഇങ്ങനെ ദിക്ർ ചൊന്നോണ്ടിരിക്കുമ്പത്തുകോ മലക്കുമാർ ഇറങ്ങി ആ സദസ്സിൽ ദിക്റാറേ മലക്കുമാർ വന്ന് ദിക്റാറ് കാണ്ടില്ല മാത്രം അങ്ങനത്തെ കണ്ടില്ല മലക്കുമാർ നാളൊട്ടിക്ക് വന്ന് ദിക്റാറേ ചൊല്ലുടെ പടച്ചോണ്ട് ദിക്റല്ലേ ചൊല്ലുടത് പടച്ചോണ്ട് ദിക്ർ വഗശിയതുഹുർ റഹ്മ മലക്കുമാർ ദിക്റ മാത്രമല്ല ആ ദിച്ച ആൽമാർ എല്ലാവർക്കും പടച്ചവന്റെ റഹ്മത്ത് കിട്ടറ് പടച്ചവന്റെ റഹ്മത്ത് അങ്ങക്ക് കിട്ടറ് വനസലത് അലൈഹിമുസ് സകീന അങ്ങക്ക് മനസ്സിന് സമാധാനം കിട്ടറ് ദിക്ർ സദസ്സ് വെച്ചെങ്കിൽ എത്ര വലിയ ടെൻഷൻ ഇല്ലെങ്കിലോ എത്ര വലിയ പ്രോബ്ലം നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കില് അതാ പള്ളിയിൽ നടക്കുന്ന ദിക്ർ മജ്ലിസിൽ വന്ന് വെച്ചേണ്ടെങ്കിൽ നിക്ക് എത്ര മനസ്സിൽ ബേജാറില്ലെങ്കിലോ ആ നിന്റെ ബേജാറ് കൊണ്ടു ഇത് ചൊല്ലുടെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ നമുക്ക് സമാധാനമില്ല ഏത് ജാഗരം നോക്കിയെങ്കിലും സമാധാന ചൊല്ലതില്ല സ്വർത്തരോട് പല രൂപത്തിലുള്ള മനസ്സിന് സമാധാനം മനുഷ്യ സമാധാനം ഇങ്ങനെ തേടിയോണ്ടിക്കിടക്കിട അല്ലെ മനുഷ്യ സമാധാനം കിട്ടും വേണ്ടിയിട്ട് പല ജാഗരം ഓർത്തോർത്ത് ഇങ്ങനെ അല്ലേ അതേ ടൈമിലോ നിങ്ങളെ സമാധാനം നിങ്ങൾക്ക് വേണമെങ്കിൽ നബി തങ്ങൾ ചൊന്നു നീന ദിക്ർ മജ്ലിസിൽ പോയിട്ട് ഈ ദിക്ർ നടക്കുന്ന ജാഗയില്ലേ അങ്ങ് ജാഗയിൽ പോയിട്ട് ദിക്ർ ചൊല്ല് പഠിച്ചോണ്ടേ മനസ്സറിഞ്ഞിട്ട് അങ്ങനെ ആയെങ്കിൽ ബേജാറല്ല പോലെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് ഖുർആനിലെ പരിപാടിയോ ഖുർആനല്ലേ ഞങ്ങളുടെ ചൊന്നടേ നീന പടച്ചവന്റെ ദിക്ർ ചൊല്ലേണ്ട കണ്ടെങ്കിൽ നിന്റെ മനസ്സിന് ഞാൻ സമാധാനം ഇട്ട് കണ്ടേ നിന്റെ മനസ്സിന് ഞാൻ നെമ്മതി ഇട്ട് കണ്ടേ ഒരു ടെൻഷനും നിക്കില്ല അതല്ലേ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ നമ്രൂദ് ചൊല്ല് രാജാവോ തീയിടുകവനേറ്റ് ചൊച്ചാവുമ്പത്തു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒന്നും ഉണ്ടില്ല ഒരു ബേജാറില്ല ആർക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇപ്പൊ നിന്റെ കൊല്ലൊക്കെ വേനേത് പോണ്ടേ തീ കിട്ടും നിന്റെ കരിക്കൊക്കെ വേനേത് പോണ്ടേ എന്ന് ചൊല്ലുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു ബേജാറില്ല നല്ല സന്തോഷത്തിലുണ്ടോ അല്ലേ ഒരു ചെറിയ ഒരു പ്രോബ്ലം വന്നിട്ട് കണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ് എന്തെല്ലാം ഏതെല്ലാം ജാഗ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ തീ റെഡിയാക്കി ആ തീക്ക് കുലിക്ക് ഇടുകവനേറ്റ് റെഡിയായിട്ടാകുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലുടൊരു ദിക്ർ മുഅ്മിനീങ്ങളെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ എല്ലാ നന്മതിനെ ചൊന്നോണ്ടിക്കണോ ഞങ്ങളെ ഈമാൻ ജാസ്തിയാവുന്നു അല്ലാഹു തആല ഞങ്ങളെ ഈമാൻ ജാസ്തിയാക്കി തരട്ടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീയിങ്ങനെ പൂടുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലു ഹസ്ബിയല്ലാഹ് ഓ നൂറുദേ നീ എത്ര വരെ തീകത്ത് പാടിട്ട് നിന്റെ കൊല്ലുകളേറ്റ് നോക്കിയെങ്കിലും നീ എത്ര
ആളിക്കത്തിരത്ത് തീരുന്നതിന്റെ ഇടയിട്ട് കരിക്കൊക്കെ നോക്കിയെങ്കിലോ ഹസ്ബി അല്ലാഹ് നക്ക് നന്റെ പടച്ചോനു വഴി നക്ക് നന്റെ പടച്ചോനുള്ള നന്റെ കാക്കുവിനെ നന്റെ പടച്ചോനുള്ള ഈ തീക് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊന്നു ദിക്ർ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ഹസ്ബി അല്ലാഹ് ചൊല്ല ദിക്ർ ഇങ്ങനെ ചൊന്നുത്താവുമ്പോ ഈ ചരിത്രത്തിലെ എല്ലാ കിതാബും കണ്ടു മുഅ്മിനീങ്ങളെ അതാ ഖുർആനിൽ പടച്ചോന് പടിപാടിയില്ലേ അതാ പടച്ചോന് തീരൊട്ട ചൊല്ലുടാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലാ ദിക്റിന്റെ കാരണത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ രക്ഷപ്പെടുത്തുകവിനെ തീരൊട്ട പടച്ചോന് ചൊല്ലയാ യാറു കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം ഓതിയേ നീന കക്കര സ്വഭാവല്ല മുത്തുത്തില്ലേ നല്ല കൂലമുള്ള കക്കു തീര ആരെന്ന് എന്ത് മൂന്നെങ്കിലും കരിക്കു തീര ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീക് വീകു തടിലുള്ള ഒരു റോമ പോലും കത്തി പോയില്ല അങ്ങനെ ഈമാൻ അതായി നഗിന്റെ ഈമാൻ ഭാരി കൊറോടിയ അല്ലേ ദിക്ർ വരുമ്പോഴേ സംശയിച്ചിട്ട് അങ്ങനെ ഇല്ലേ ദുആക്ക് ഉത്തരം കിട്ടുവാ ഇല്ലേ ഇതേ ദിക്ർ ഞങ്ങളെ സംശയം അല്ലെങ്കിൽ വലിയ കെട്ടിക്കൊണ്ട അല്ലേ സീനിയർ വലിയ കെട്ടിനെ കണ്ടെങ്കിൽ നല്ല ഉന്മേഷ ദിക്ർ ചൊല്ലും ഫുൾ സീനിയർ കെട്ട് കൊറോടിയാവത്തോല ആളും അങ്ങനെ കൊറോടിയായി ഞങ്ങളെ ഈമാൻ അതേ ഉള്ളൂ അല്ലേ മുന്നത്തെ കാലത്തുള്ള ഈ സീരിയൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മദർ അവിടെ പോയിട്ട് എന്തെങ്കിലും പക്ഷേ ആൾമാരെ നന്നാക്കി അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നബിമാരിൽപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ അല്ലാഹു രക്ഷപ്പെടുത്തിയേ ദിക്ർ ചൊല്ലുന്ന കാരണത്തിലായിട്ട് വിനൂർ നബിയുടെ ചരിത്രം നിങ്ങളുടെ ചൊല്ലുടെ ഗൊന്തുള്ള ചരിത്രത്തിലേട് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു തആല നബിയായി ഒരു ആയത്ത് കടത്തിയ ഒരു ആയത്ത് ദീനെ പ്രബോധനാക്കുക ബനീത് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ ഒരു ആയത്ത് കടത്തിയവനോ അല്ലാഹു തആല ആ ആയത്ത് പോയി യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ദീനെ ഇങ്ങനെ ചൊന്നു കൊടുക്കുക ബനീത് തുടങ്ങിയിട്ട് ആൽമാരേടൽ പോയി ദീൻ ഇങ്ങനെ ചൊന്നു കൊടുക്കുമ്പോ ആൽമാറാറും ക്യാറാക്കില്ലല്ലോ ചൊന്ന പോലെ കേൾക്കടേ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊന്നു ലാശിന്റെ അർശ വന്നു പോയി യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അർശ വന്നു പോയി അർശ ബന്താമ്പത്തു സുബ്ഹാനല്ലാഹ് ആ റായ പോയി നിങ്ങൾക്ക് നീന ചൊന്തണ്ട് ഒരു വിഷയം നക്കി വേണ്ട ഇങ്ങനെ ചൊന്താക്കിട്ട് റായ പോയി യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു കപ്പൽ പത്തിട്ട് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു കപ്പൽക്ക് പത്തിട്ട് ഇത് അല്ലാഹുവിന്റെ അവിടുത്തെ ഇല്ലാണ്ട് പോണ്ടേ ഒരു നബിയെ പോലും അല്ലാഹു തആല പരീക്ഷിച്ചില്ല അല്ല പിന്നെ സാധാരണ ഈമാന്റെ ഒരു ചെറിയ ഒരു അംശം ഉണ്ടോട്ട് ചൊല്ലുക മാത്രം അങ്ങനെ പഠിച്ചു അല്ലാഹു കാത്തു സലാമത്താക്കട്ടെ ആന കപ്പൽ വന്നിട്ട് കൊരിയാപ്പറ കപ്പൽ പോകുമ്പോ സുബ്ഹാനല്ലാഹ് വലിയ തൂഫാൻ തുടങ്ങിയിട്ട് കപ്പലിലുള്ള എല്ലാ സാധന ദിന്നത്തെ സാമാനെല്ലാം കടൽ കിട്ടാറങ്ങ ജീമ രക്ഷപ്പെടുത്തുകവനേത്ത് അങ്ങനെ പിന്നെയും ഇത് നിൽക്കില്ല പിന്നെയും വന്നോട്ടുണ്ടോ
ഇനി ഇടവ് ബാക്കിയുള്ള മനുഷ്യന്മാരായിട്ടിട്. സുബ്ഹാനല്ലാഹ്. കപ്പലുള്ള ആൽമാരെ എല്ലാരെ പേരിങ്ങനെ ഒരു ചീട്ടിൽ എഴുതിയാറ്. എല്ലാരെ പേരിങ്ങനെ ഒരു ചീട്ടിൽ എഴുതിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആരെ പേരിൽ എടുക്കുമ്പോ ആരെ പേര് വേണ്ട അങ്ങനെ പിടിച്ചിട്ട് കടലിൽ തീരുമാനിച്ചാറ്. ആരും സ്വന്തമായി തിരിഞ്ഞു പോലെ അങ്ങനെ ഇങ്ങനെ തീരുമാനിച്ചാൽ ഒരു ചീട്ടിൽ എല്ലാവരുടെ പേരല്ലേ നറുക്കെടുത്തിട്ട് ആരെ പേര് വേണ്ട അയല കൊണ്ടു കടൽ കിടൽ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പേരല്ലേ എല്ലാവരും പേര് എഴുതിട്ട് ചീട്ടെല്ലാം നറുക്കെടുത്ത് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേരായിട്ട് ചീട്ടിൽ വന്നു. ഈ ചീട്ട് എടുപ്പാടോ പഠിച്ചോണല്ലേ, ഞങ്ങളെ കൈ മാത്രമുണ്ട്. തീരുമാനമായത് അല്ലാഹുവിന്റെ. അപ്പൊ കപ്പലിലുള്ള ആൽമാരെല്ലാം തീരുമാനിച്ചാൽ ഇത്ര ഒരു സ്വാലിഹായ ഒരു നബിരെ ഞങ്ങൾ കടൽ കിടലോ. ഇത് പണ്ടത്തെ ആൽമാരാവോ, ഇപ്പത്തെ ആൽമാരല്ല അല്ലേ? ഇപ്പത്തെ ആൽമാർ അങ്ങനെ രക്ഷപ്പെടുവിനെ കപ്പലിങ്ങനെ പോയി ഒരു പേര് പിടിച്ചിട്ട് അങ്ങ് രക്ഷപ്പെടാൻ അല്ലേ? യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് വന്നപ്പോൾ കപ്പലിലുള്ള ആൾമാരെല്ലാം തീരുമാനിച്ചാറ് എന്തിനുണ്ട് ഇതൊരു സ്വാലിഹായ ഒരു നബിയല്ലേ, അതുകൊണ്ട് തീയലില്ല വേണ്ട അങ്ങനെ രണ്ടാമത്തെ വട്ടം നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ച വേണ്ട. രണ്ടാമത്തെ ചാൻസ് മനുഷ്യന്മാരുടെ ഭാഗത്തിൽ. മൂന്നാമത്തെ വട്ടയിട്ടിട്ട് അല്ലാഹുവിന്റെ തീരുമാനങ്ങളെ മൂന്നാമത്തെ വട്ടം നറുക്കിട്ട് കേൾക്കുമ്പോൾ പേര് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര്. സുബ്ഹാനല്ലാഹ്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ എടുത്ത് കടലിൽ ഇട്ടാറ്. രക്ഷപ്പെടുത്തണം അല്ലാഹ് അല്ലെ? ഏത് കടലിൽ പോകുന്നെങ്കിലും രക്ഷപ്പെടുത്തണം ആരെങ്കിലും അല്ലാഹുവായിട്ട്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ റായത്തില് അർസബത്ത് പോയ കാരണത്തില് അല്ലാഹു യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പരീക്ഷിക്കടാ. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ കടലിൽ പോകുന്ന യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വലിയൊരു മീൻ വന്ന് ഇങ്ങനെ മുൽങ്ങിട്ട് ഒരു മീൻ വന്ന് മുൽങ്ങി. ആ സംഭവം ഖുർആൻ ചെമ്മ ജാഗല് ചെമ്മ ജാഗല് ആ സംഭവ ഖുർആൻ ഞങ്ങളുടെ പഠിപ്പാടിക്കൊണ്ടുണ്ട് മുഅ്മിനീങ്ങളെ. അതാ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ഈ ഒരു ദിക്ർ മാത്രം യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊന്നില്ലാണ്ട് കണ്ടെങ്കിൽ മീനറ ഭയത്തിലുള്ള യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ചൊല്ലി ദിക്ർ മാത്രം ചൊന്നില്ലാണ്ട് കണ്ടെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഖുർആൻ ചൊന്നു ഖിയാമത്ത് നാൾ തോല യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അതേ മീന്റെ ഭയം ബാക്കിയാവാതെ ആ ദിക്ർ ചൊന്ന കാരണത്തില് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മീൻ വന്ന് ഇങ്ങനെ തിരപ്പിച്ച് പുറത്തുക. നോക്കൂ നിങ്ങൾ, അല്ലാഹു രക്ഷപ്പെടുത്തുന്ന ഒരു മാർഗം നിങ്ങൾ നോക്കൂ. അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്ന ഒരു മാർഗം ദിക്ർ ചൊല്ലുമ്പോൾ അങ്ങ് രക്ഷപ്പെട്ടാറ്. നഗവും രക്ഷപ്പെടാ ചൊല്ലുടെ രൂപത്തിൽ ഞങ്ങൾ ദിക്ർ ചൊല്ലേണ്ട കണ്ടെങ്കിൽ
നമുക്കും രക്ഷപ്പെടുക സാധ്യതയുണ്ടോ? അല്ലാഹു തആല ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സദസ്സായിക്കട്. നല്ല ഒരു സദസ്സ് ബഹുമാനപ്പെട്ട ബായാർദങ്ങൾ ഞങ്ങളെ റായത്തിൽ കണ്ട് ഒരു സയ്യിദായിക്കട് വിനീത് ദുആരക്കടെ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ സയ്യിദ് ഞങ്ങളെ സദസ്സ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നിപ്പാട്ടിയോണ്ടുള്ള എല്ലാവരും ഇൻഷിക്കറു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കുർസിലവിടെ റെഡിയുണ്ട്. അപ്പുറത്തുള്ള ആൾക്കാരെല്ലാം നല്ല സദസ്സിലേക്ക് വരൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. أخذ بأيدينا قلت حيلتنا وأنت وسيلتنا، عوفنا انظرنا أدركنا. بلع العلا بكماله، كشف الدجى بجماله، أحسنت جميع خصاله، صلوا عليه وآله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ومبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل على حبيبك خير الخلق كلهم. أرحم الراحمين الملك الجبار يا الله، നിന്റെ ഫضل കൊണ്ട് റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ച മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ, ഇതിൻ്റെ സംഘാടകർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ഈ മജ്ലിസിൽ സമ്മേളിച്ചവർ, ബായാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തുങ്കൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം റഹ്മാനെ. അർഹമുർറാഹിമായ അല്ലാഹ്, ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ,
ദറജ ഉയർത്തണം അല്ലാഹ്. ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ സദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഒരു പ്രഭാഷണത്തിലേക്ക് കടക്കാതെ ഇവിടെ നടന്നു വരുന്ന ദിക്ർ വാർഷിക മജ്ലിസിൽ ഈ ശ്രേഷ്ഠമായ റജബിലെ പവിത്രമായ വെള്ളിയാഴ്ച രാത്രിയിൽ നാം ഇവിടെ സമ്മേളിച്ചു. അല്ലാഹു ഖബൂലാക്കി തരട്ടെ. ഈ മാസം ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് റജബുൻ ഷഹറുല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ മാസം എന്നാണ് തങ്ങൾ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മാസം എന്ന് പരിചയപ്പെടുത്തുമ്പോൾ ആ മാസത്തിന് വലിയ മഹത്വമുണ്ട് എന്ന് നാം അറിയണം. തങ്ങളുടെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്റാ മിഅ്റാജ് സംഭവിച്ച പരിശുദ്ധ മാസമാണ് റജബ്. ദിവസങ്ങളോളം അക്കാലഘട്ടം യാത്ര ചെയ്യേണ്ട വഴിദൂരം ഒരു രാത്രിയിലെ ചെറിയ സമയം കൊണ്ട് മക്കയിലെ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് സ്വർഗീയ വാഹനവുമായി മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടി അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലെത്തി. ഞാൻ താരീഖ് ചരിത്രം പറയല്ല, അവിടെ തങ്ങൾ ഇറങ്ങിയപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ മുൻകഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളും ബൈത്തുൽ മുഖദ്ദസിൽ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവർക്ക് ഇമാമായി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു. എല്ലാ അമ്പിയാക്കൾക്കും ഇമാമായിട്ട് അവിടെ നിസ്കരിച്ചു. അതിനുശേഷം 7 ആകാശങ്ങളും അതിനപ്പുറം അർശ്, കുർസ്, സിദ്റത്തുൽ മുന്തഹ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ മലക്കിന്റെ കൂടെ തങ്ങൾ സഞ്ചരിച്ചു. അവസാനം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, ഇനി തങ്ങൾ ഒറ്റയ്ക്ക് പോവുക, ഇതിനപ്പുറം വരാൻ എനിക്ക് അനുമതിയില്ല. റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയമില്ലാത്ത സ്ഥലത്തേക്ക്, ഇതുവരെ കൂട്ടിനാളുണ്ടായിരുന്നു, ഇനി ഒറ്റക്കാണ് യാത്ര. തങ്ങൾ മുന്നോട്ട് ഗമിച്ചു. അത്ഭുതകരമാം ഹളറത്തുൽ ഖുദ്സിൽ ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഹളറത്തുൽ ഖുദ്സിൽ തങ്ങൾ എത്തിയപ്പോൾ അവിടെയുള്ള അത്ഭുതങ്ങൾ കണ്ട് ആശ്ചര്യത്തോടെ, അത്ഭുതത്തോടെ തങ്ങൾ വിളിച്ചു പറഞ്ഞു, അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് തങ്ങൾ പറഞ്ഞപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തങ്ങളോട് പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, ഓ നബിയെ, തങ്ങൾക്ക് അല്ലാഹുവിൻ്റെ സലാമുണ്ട്, സലാമുണ്ടാവട്ടെ. അപ്പോൾ റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റബ്ബേ, പോരാ, എനിക്ക് മാത്രം പോരാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാ സ്വാലിഹീങ്ങളായ അടിമകൾക്കും സർവ സജ്ജനങ്ങൾക്കും നിന്റെ സലാമ് വേണം എന്ന് തങ്ങൾ ആവശ്യപ്പെട്ടു.
അതാണ് നാം നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതാറില്ലേ? ഉണ്ട്. നാം നിസ്കാരം നിർവഹിക്കുന്നവരാണ്. ആ 5 വക്ത് നിസ്കാരം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഉമ്മത്തിന് ഗിഫ്റ്റായിട്ട് അവിടെ വെച്ച് നൽകി. ആ പരിശുദ്ധമായ മെഅറാജ് സംഭവിച്ച മാസമാണ് റജബ്. അതിനെ സംബന്ധിച്ച് ഖുർആൻ സൂറത്തുൽ ഇസ്രാ എന്ന് പറയുന്ന ഒരു വലിയ സൂറത്ത് തന്നെ അവതരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. എന്താണ് അവിടെ അള്ളാഹു പറഞ്ഞത്? തങ്ങളുടെ ഈ യാത്ര ഒരു അത്ഭുത യാത്രയായിട്ടാണ് അള്ളാഹു ഈ ലോകത്തോട് പറയുന്നത്. അതിനാണ് സുബ്ഹാന എന്ന പ്രയോഗം ഖുർആൻ കൊണ്ടുവന്നത്. പല ആളുകളും പറയും ഇത് സ്വപ്ന മേറാജ് എന്ന നിലയ്ക്ക് ഈ മേറാജിനെ പുത്തനാശയക്കാര് തള്ളാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ഇമാം റാസി റഹ്മഹുല്ലാ അടക്കമുള്ള മുഫസ്സിറുകൾ ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് സമർത്ഥിച്ച് അവര് സാക്ഷ്യപ്പെടുത്തിയതാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ ഈ ആയത്തിൽ ബി അബ്ദിഹി എന്ന് പറഞ്ഞല്ലോ. വെറും റൂഹിന്, ആത്മാവിന് അബ്ദ് എന്ന് പറയൂല, മറിച്ച് റൂഹും ജസദും ശരീരവും ആത്മാവും കൂടിയതിനെ അബ്ദ് എന്ന് പറയുള്ളൂ. അത് തങ്ങളുടെ ശാരീരിക മേറാജ് തന്നെയാണ് എന്ന് മഹാന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. തങ്ങൾക്ക് ഒരുപാട് സ്വപ്ന മേറാജ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് തങ്ങൾക്ക് തങ്ങളെ ശരീരം കൊണ്ട് തന്നെ സംഭവിച്ച മേറാജാണ്. ആ മേറാജിന്റെ നോമ്പ് റജബ് 27 പകലിൽ നാം അനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെ ഒരാൾ റജബ് 27 പകലിലെ മേറാജ് നോമ്പ് അനുഷ്ഠിച്ചാൽ കതബല്ലാഹു ലഹു 60 ശഹറ, 60 മാസം നോമ്പെടുത്ത കൂലി അല്ലാഹു അവർക്ക് കൊടുക്കും. വെള്ളമൊക്കെ അവിടെ വെച്ചോളൂ, ഇപ്പം അങ്ങോട്ട് കൊണ്ടുവരണ്ട, വെള്ളമെല്ലാം അവിടെ വെക്കാം. ഞാൻ വയല് പറഞ്ഞിട്ട് പ്രസംഗം കഴിഞ്ഞതിന്റെ ശേഷം എല്ലാത്തിനും സമയം ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞത്? ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണ്ട, അവിടെ വെക്കണ്ട. സ്റ്റോപ്പ്. ഞാൻ പറഞ്ഞത് ഒരാൾ മേറാജിന്റെ നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു 60 ശഹറ, 60 നോമ്പെടുത്ത കൂലിയിട്ടു. 60 മാസം നോമ്പെടുത്ത കൂലി 60 ശഹറ. 60 മാസം എടുത്ത നോമ്പിന്റെ കൂലി ഒരു നോമ്പിന് കിട്ടുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പൊ നാം അതിനു വേണ്ടി അധ്വാനിക്കണം. വലിയ ബറക്കത്തുള്ള മാസമാണ് ഈ റജബ് മാസം. തങ്ങൾ ബറക്കത്ത് കൊണ്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലഅനാ റമളാൻ. അല്ലാഹ് റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകി പരിശുദ്ധ റമളാൻ അർഹിക്കുന്ന രൂപേണ അതിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം എന്നാണ് നാം ഒക്കെ ഇപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ബറക്കാത്തുകൾ ഈ മാസത്തിനുണ്ട്. ഇത് ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. അഅ്മാലുകൾ സ്വീകരിക്കപ്പെടുന്ന മാസമാണ്. എത്ര വലിയ തെറ്റ് ചെയ്ത ആൾക്കും അല്ലാഹു പുറത്തു കൊടുക്കുന്ന തൗബയുടെ മാസമാണ് ഈ മാസം. ഷഹ്റു തൗബ. ഇത് ഇസ്തിഗ്ഫാറിന്റെ മാസം എന്ന് അയിമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ചില ആളുകൾക്ക് തോന്നും, ഞാൻ ഏതായാലും ഇപ്പൊ ഇത്രയും കാലമായിട്ട് ഒരുപാട് വേണ്ടാത്തരങ്ങൾ ചെയ്തു, കള്ളും കഞ്ചാവും അങ്ങനെ ലഹരി, മയക്കുമരുന്ന്, അങ്ങനെ തുടങ്ങി ഒരുപാട് വൃത്തികേടുകൾ അതിലൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇത്രയും കാലം ഇങ്ങനെ ജീവിച്ചു, നിസ്കാരമില്ല, ഒന്നുമില്ല. അപ്പൊ ഇനി ഇങ്ങനെ കുറഞ്ഞ കാലമല്ല, അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ.
എന്ന് ചിന്തിക്കാൻ പറ്റുമോ? അത് പാടില്ല. ഏത് തെറ്റ് ചെയ്ത ആളാണെങ്കിലും ആ തെറ്റുകൾ മുഴുവനും ഒരു അടിമ അവന്റെ ഉടമയായ റബ്ബിനോട് കരഞ്ഞു പറഞ്ഞ് മാപ്പപേക്ഷിച്ചാൽ അള്ളാഹു അത് പുറത്തു കൊടുക്കും. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയണ്ട. എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും ഇത് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ, ഓ വിശ്വാസി ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖാലിസായ തൗബ ചെയ്യുക, പശ്ചാത്തപിക്കുക. എങ്ങനെ തൗബ ചെയ്യാ? വെറും അസ്തഗ്ഫിറുല്ലാഹ് അല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മതിയോ? തൗബ എന്ന് പറഞ്ഞാൽ അത്തൗബത്തു അന്നദം, മനസ്സ് വേദനിക്ക, മനസ്സ് ഖേദിക്ക, അങ്ങേയറ്റത്തെ ഖേദം. റബ്ബേ, എൻ്റെ അടുത്ത് പറ്റിപ്പോയല്ലോ, സംഭവിച്ചു പോയല്ലോ എന്ന ഖേദം. അതാണ് അതൊക്കെ പറഞ്ഞത്. ഉതുലുബു മതാബം ബിന്നദാമതി മുഖലിഅ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയി. റബ്ബാകുന്ന നീ എനിക്ക് മാപ്പാക്കണമല്ലോ എന്ന് വേദനയോടുകൂടെ ഖേദത്തോടുകൂടെ മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഇനി ഞാൻ തെറ്റ് ചെയ്യൂല റബ്ബേ എന്ന് ഖൽബിൽ അസ്മ ചെയ്ത് ഉറപ്പിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഹക്കടപാടുകളൊക്കെ പൊരുത്തപ്പെടിച്ച് കൊടുത്തു വീട്ടി ഒരു അടിമ അവന്റെ ഉടമയായ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ ഖുർആൻ പറയുന്നു, ഇന്നഹു കാന ഗഫാറാ, അവൻ ധാരാളം പുറത്തു കൊടുക്കുന്ന റബ്ബാണ്. ആ തൗബ നമുക്ക് ചെയ്ത് നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരവും മനസ്സും തസ്കിയത്തുൻ നഫ്സ്, തസ്കിയത്തുൽ ഖൽബ്, അതൊക്കെ ശുദ്ധീകരിച്ച് ഈ മാസം 5 വക്ത് നിസ്കാരം ഈ ഉമ്മത്തിന് ഗിഫ്റ്റായിട്ട് കിട്ടിയ പരിശുദ്ധ മാസമാണ് റജബ്. ഇന്ന സ്വലാത്ത കാനത്ത് അൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ, മുഅ്മിനീങ്ങളുടെ മേൽ സമയം നിർണയിക്കപ്പെട്ട ഫർളാണ് 5 വക്ത് നിസ്കാരം. ആ നിസ്കാരം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തിക്കൂടാ. ഒരാൾ ശരീരം തളർന്നു കിടന്ന കിടപ്പിൽ അനങ്ങാൻ പറ്റുന്നില്ല, കിടന്ന കിടപ്പിൽ തന്നെ വിസർജ്യം പോകുന്നു, ശരീരം പൊട്ടി തളർന്നു കിടക്കുക, അനങ്ങാൻ പറ്റൂല. അയാൾക്ക് ബുദ്ധിക്ക് പ്രശ്നമൊന്നുമില്ല, ഓർമ്മ ഉണ്ട് നന്നായിട്ട്, എന്നാൽ കണ്ണ് തുറക്കാനും കഴിയൂല. ഈ അവസ്ഥയിലാണെങ്കിലും നിസ്കാരത്തിന്റെ ഓരോ രൂപങ്ങളും കൽബിലിങ്ങനെ തസവ്വുറാക്കി നടത്തിയിട്ടാണെങ്കിൽ പോലും നിസ്കാരം നിർവഹിച്ചോളണം, നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. മാദാമൽ അഖ്ലു സാബിത, ബുദ്ധിക്ക് സ്ഥിരതയുള്ള കാലത്തോളം നിസ്കരിച്ചോളണം. അവിടെ ഞാൻ അപകടത്തിൽപ്പെട്ടിട്ട് കയ്യും കാലും ഒടിഞ്ഞ് നടു ഒടിഞ്ഞ് അനങ്ങാൻ പറ്റാതെ കിടക്കുകയാണല്ലോ, കണ്ണും കൂടെ തുറക്കാൻ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കിക്കൂടാന്ന് ചോദിച്ചാൽ പറ്റൂല എന്നാണ്. അപ്പൊ പിന്നെ ആരോഗ്യമുള്ള നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഓടാനും ചാടാനും ഒക്കെ ഉള്ള നല്ല ആരോഗ്യം ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ചെയ്യുന്ന വലിയ നന്ദികേടായിരിക്കും.
നിസ്കരിക്കാത്ത മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ബറക്കത്തുണ്ടാവില്ല. പലരും വന്നിട്ട് പറയും ഒരു സമാധാനമില്ല, കച്ചവടം ചെയ്താലും ബിസിനസ് നടത്തിയാലും എന്തിലും ബറക്കത്ത് കിട്ടുന്നില്ല. നീ നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്നവനാണോ? അത് നിസ്കാരല്ലേ? പിന്നെ എവിടുന്നാ ബറക്കത്ത് കിട്ടുക? പിന്നെ എവിടുന്നാ സമാധാനം കിട്ടുക? സുബഹി നിസ്കാരം ഖളാകുന്ന നിനക്ക്. ഒരു മുസ്ലിമിന് സുബഹി നിസ്കാരം ഖളാ ആയി പോയാൽ ആ ദിവസം മുഴുവനും അവന് നഹ്സായി പോയി എന്ന് അയിമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിലും ഒരു പന്തികേടൈക്കാർ ആ ദിവസം, ഒന്നിലും ഒരു ഉഷാറുണ്ടാവില്ല. എല്ലാം ഒരു വല്ലാത്ത ഫിക്കറിലായി ടെൻഷനിലായി അങ്ങനെ കഴിഞ്ഞു പോകും. ഒരു ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് ഒരൊറ്റ വക്ത് നിസ്കാരം ഖളാ ആക്കരുത്. പുരുഷന്മാരൊക്കെ പള്ളി പരിസരത്ത് താമസിക്കുന്ന മുസ്ലിം പുരുഷന്മാർ പള്ളിയിലുള്ള ജമാഅത്തിൽ സംബന്ധിക്കുക. ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ മിനൽ മസ്ജിദ്. പള്ളി പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് പള്ളിയിൽ വെച്ചല്ലാതെ നിസ്കാരമില്ല. ഔ ഫിൽ മസ്ജിദ്. പെണ്ണുങ്ങൾ വീടിന്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങി നിങ്ങളെ വീട്ടിൽ ഏറ്റവും ഉത്തമമായ റൂമിൽ വെച്ച് നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക. നിസ്കാരം ഖളാ ആക്കിക്കൂടാ. അങ്ങനെ നമ്മുടെ ജീവിതം ശുദ്ധീകരിച്ച് ഈ റജബ് മാസം നമ്മുടെ മനസ്സ് ക്ലിയറാക്കുക. അസൂയ വേണ്ട. അസൂയക്ക് ഇവിടെ എന്താ? ഹസദിന് എന്താ ഇവിടെ പറയാ? ചതിന്നോ? ഹസദിന് എന്താ പറയാ? ചതി വേണ്ട. ചതിയുള്ള ഒരാള് അയാളെ എത്ര നല്ല ആളാണെങ്കിലും അയാളെ മനസ്സ് ശരിയില്ലാത്തത് കൊണ്ട് അയാളെ എല്ലാ അമലും ബാത്തിലായി പോകും. നമ്മളിവിടെ ഒരു കച്ചവടം നടത്തുന്നു, ഒരു ബിസിനസ്. തൊട്ടപ്പുറത്തെ ഒരു ഷോപ്പ് വന്നു പുതിയത്. അപ്പൊ ഇതുവരെ നമുക്ക് നല്ല കച്ചവടം, ആളുകളൊക്കെ കസ്റ്റമറൊക്കെ കൂടുതൽ വന്ന് കച്ചവടം പൊടിയായിട്ട് ഉഷാറായിട്ട് നടക്കുക. അപ്പുറത്ത് പുതിയ ഷോപ്പ് തുടങ്ങി. അപ്പോൾ നോക്കുമ്പോൾ ആളുകളൊക്കെ അങ്ങോട്ട് ഒഴുകുക. ഇവിടെ കച്ചവടം മുട്ടിപ്പോയി. അപ്പോൾ എനിക്ക് തോന്നുക ഇപ്പൊ കച്ചവടം മുഴുവനും അങ്ങോട്ട് പോയി. അപ്പോൾ ഓനൊന്ന് ഖറാബാക്കാനുള്ള പണി എന്താ? അവനൊന്ന് തകർക്കാനുള്ള പണി എന്താന്ന് ചിന്തിക്കുക. അതിൽ വല്ലാത്ത വിഷമം. നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്ത് നല്ല ഉഗ്രൻ വീട് വരുമ്പോ നമ്മൾക്ക് വല്ലാത്ത വിഷമം. അവന് നല്ല വീട്, അവന് നല്ല ജോലി, അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം തൊട്ട അയൽവാസി എടുത്താല്, കുടുംബത്തിൽപ്പെട്ട ആളെടുത്താല്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരന് സഹോദരിക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം, ഒരു ഉയർച്ച അള്ളാഹു കൊടുത്താൽ അത് തകരണം എന്ന് ആഗ്രഹിക്കുക, അതിൽ മനസ്സ് വിഷമിക്കുക. അങ്ങനെ ആർക്കെങ്കിലും തോന്നാറുണ്ടോ? ഒരാൾക്ക് എന്തെങ്കിലും സ്ഥാനം കിട്ടുമ്പോ അവന്റെ സ്ഥാനം നഷ്ടപ്പെടണം, അത് അംഗീകരിക്കാൻ കഴിയില്ല. അവനിപ്പോ അത്ര ഉഷാറോ? അതിൽ വല്ലാത്ത വിഷമം, ഒരു വേദന മനസ്സിൽ ഇങ്ങനെ നടക്കുക. അങ്ങനെ ഉണ്ടോ? അതിന്റെ പേരാണ് ഹസദ്. കച്ചവടക്കാരന് കച്ചവടക്കാരോട് അസൂയ, തങ്ങന്മാർക്ക് തങ്ങന്മാരോട് അസൂയ, മുസ്ലിംമാർക്ക് മുസ്ലിംമാരോട് അസൂയ, കാളിമാർക്ക് കാളിമാരോട് അസൂയ, പണക്കാർക്ക് പണക്കാരോട് അസൂയ. അങ്ങനത്തെ ഹസദ്, ചതി ഖൽബിലുണ്ടോ? അസൂയുണ്ടോ? എന്നാൽ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇയ്യാകും വൽ ഹസദ, നിങ്ങൾ അസൂയയെ, ചതിയെ നിങ്ങൾ സൂക്ഷിക്കുക.
തീർച്ചയായിട്ടും ചതി, അസൂയ, ഹസദ് എന്നുള്ളത് അത് എത്ര നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരെ നന്മകൾ മുഴുവനും ചെറിയ സമയം കൊണ്ട് മുഴുവനും നിഷ്ഫലമാകുന്നതാണ്, ബാത്തിലായി പോകുന്നതാണ്, പൊളിഞ്ഞു പോകുന്നതാണ്. കത്തുന്ന തീയില് നല്ല ഉണങ്ങിയ വർഗം കൊണ്ടുവച്ചുകൊടുത്താൽ എത്ര പെട്ടെന്ന് അത് കത്തിത്തീരും. അതിനേക്കാൾ സ്പീഡായിട്ട് വലിയ നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരെ നന്മ ഒക്കെ അസദുണ്ടെങ്കിലും മുഴുവനും ഇല്ലാണ്ടായി പോകും. ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് അസൂയ വേണ്ട, ചതി വേണ്ട, അഹങ്കാരം വേണ്ട, റിയാ, ലോകമാനം വേണ്ട. ആളുകൾക്കിടയിൽ സ്ഥാനം കിട്ടണം, ആളുകൾ തന്നെ എന്നെ പൊക്കി പറയണം, എന്നെ പുകഴ്ത്തി പറയണം എന്ന ചിന്ത. ജനങ്ങൾക്കിടയിൽ സ്ഥാനമാനം കിട്ടാൻ വേണ്ടി കൊടുക്കുക, പത്രത്തിൽ ഫോട്ടോ വരാൻ, സോഷ്യൽ മീഡിയയിലൊക്കെ തിളഞ്ഞ് നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട്, ഒരാളാവാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാം, പാവപ്പെട്ടവരെ സഹായിക്കുക. അങ്ങനെയാണോ? അതും പറ്റൂല. അത് അള്ളാന്റെ അടുക്കൽ കബൂലാകൂല. എന്ത് ചെയ്യുകയാണെങ്കിലും മുസ്ലിം ലി വജഹില്ല, അള്ളാഹുവിന്റെ വജഹിന് വേണ്ടി മാത്രം. അള്ളാഹ് എന്നെ കബൂലാക്കണം. നമ്മളതല്ല 5 വക്ത് നിസ്കരിക്കുമ്പോ പറയണ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നിശ്ചയം എന്റെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ, സകാത്ത് സർവ്വ സൽക്രമങ്ങളും ലില്ലാഹ്, എന്റെ ജീവിതവും മരണവും മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടി എന്നാ നമ്മൾ പറയുന്നത്. 5 വക്ത് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയാൽ എന്നിട്ട് നമ്മൾ അതിന് നേരെ ഉൾട്ടായിട്ട് അക്സായിട്ട് ജീവിക്കാം, അത് ശരിയാവും. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക, അള്ളാഹു നമ്മെ കബൂലാക്കണമെന്ന നിയ്യത്ത്. ഇവിടെ ആര് പുകഴ്ത്തി പറഞ്ഞാലും നേടാനൊന്നുമില്ല, ആര് ഇകഴ്ത്തിയാലും നഷ്ടപ്പെടാനൊന്നുമില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കബൂലാക്കണം. അവന്റെ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടുത്തം 2 ലോകത്തും നമുക്ക് കിട്ടണം. അതാണ് മുസ്ലിം ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടുത്തം കിട്ടിയാൽ അവരെ തകർക്കാൻ ആർക്കും സാധ്യമല്ല, അവര് തളരൂല. മനസ്സ് ക്ലിയർ ആക്കുക, മനസ്സ് ശുദ്ധിയാക്കുക. നമ്മുടെ ഹൃദയം അത് കറപുരണ്ടു പോയി. ആ കറപുരണ്ട ഹൃദയത്തെ നാം ക്ലിയർ ആക്കുക. അത് ക്ലിയറാക്കാനുള്ള വഴി എന്താ? അതിന് മരുന്നുണ്ട്. നമ്മൾക്ക് ശരീരത്തിന് എന്തെങ്കിലും രോഗം വന്നാൽ ഡോക്ടറെ സമീപിച്ചിട്ട് ആ അസുഖം മാറാനുള്ള മരുന്ന് വാങ്ങിക്കും, ചികിത്സ നടത്തും. സാധാരണ മെഡിസിൻ കൊണ്ടൊന്നും സുഖപ്പെടുന്നില്ലെങ്കിൽ വിദഗ്ധമായ ഡോക്ടർമാരെ സമീപിക്കും. അവര് ചെക്കപ്പിന് എഴുതും. ആ ചെക്കപ്പിൽ ക്യാൻസർ ആണെന്ന റിപ്പോർട്ട് കിട്ടിയാൽ, കിഡ്നി ഫെയിൽഡായി എന്നറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ആകെ വിഷമിച്ച് ഭയപ്പെട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് നടത്തും. എന്താ കാരണം? നമ്മൾക്ക് ജീവൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി, അല്ലേ? അപകടം സംഭവിക്കുമോ, മരണം സംഭവിക്കുമോ എന്നുള്ള പേടി. എന്നാൽ മരണം സംഭവിച്ചാൽ ഈ ജീവിതം അങ്ങ് നഷ്ടപ്പെടുന്നേ ഉള്ളൂ. എന്നാൽ നാം ആരും കാണാത്ത നമ്മുടെ ഹൃദയത്തിന് പിടിപെടുന്ന ഗുരുതരമായ രോഗങ്ങളുണ്ട്. അത് സാധാരണ ഭൗതിക ഡോക്ടർമാർക്ക്, ആധുനിക വൈദ്യശാസ്ത്രത്തിന് അത് കണ്ടെത്താൻ പറ്റില്ല. അതിന് മെഡിസിൻ നൽകാനും കഴിയില്ല. അത് കണ്ടെത്തുന്നത് ആത്മീയ ഗുരുക്കളാണ്. അതിനുള്ള വഴി അത് മഹാന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ മരുന്ന് നമ്മുടെ ഹൃദയത്തിന് പിടിപെടുന്ന, കൽബിന് പിടിപെടുന്ന ഗുരുതരമായ രോഗം, അഹങ്കാരം, കിബർ, ഹസദ്, ഉജ്ബ്, റിയാ, അതുപോലെ ബിദ്അത്ത്, പുത്തനാശ, അത് പിടിപെട്ടാൽ ഈമാന് കോട്ടം തട്ടും. ഈമാന് കോട്ടം തട്ടിക്കഴിഞ്ഞാൽ 2 ലോകവും നഷ്ടപ്പെടും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ.
മരണം സംഭവിച്ചാൽ ഇവിടുന്ന് നമ്മുടെ തടി തൽക്കാലം അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അങ്ങ് നീങ്ങും, അത്രേ ഉള്ളൂ. കാരണം മരണം അത് ഹക്കാണ്, അൽ മൗതു ഹഖുൻ, അത് യാഥാർത്ഥ്യമാണ്, ആർക്കും മരിക്കാതിരിക്കാൻ പറ്റൂല. ജനിച്ചാൽ മരണം അത് വുജൂബാണ്, അത് വാജിബാണ്. അപ്പൊ മരണം എന്ന് ചിന്തിക്കണ്ടുള്ളൂ. അപ്പൊ ഞാൻ മരിക്കോ? മരിക്കും. നിങ്ങൾ മരിക്കോ? എല്ലാരും മരിക്കും. അത് എന്ന് എപ്പോഴും എന്നതിലെ ഡൗട്ടുള്ളൂ. അതേ സമയത്ത് നമ്മുടെ ഈമാൻ കോട്ടം തട്ടിയാൽ ദുന്യാവ് ഉണ്ടാവില്ല, ആഖിറുണ്ടാവില്ല. നമ്മുടെ ഈമാൻ കോട്ടം തട്ടുന്ന ഏറ്റവും വലിയ ഗുരുതരമായ രോഗമാണ് ബിദ്അത്ത്, പുത്തനാശയം. ഇപ്പൊ കണ്ടിട്ടില്ലേ നിങ്ങൾ? മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, അങ്ങനെ പുതിയ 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 പേരുകളിൽ കുറെ ആൾക്കാർ അവര് രംഗത്ത് വന്നിട്ട് മഹാന്മാരെ തള്ളിപ്പറയാ. പൂർവകാല മഹാന്മാർ അവർ കൈമാറിയ ആശയാദർശങ്ങൾ നാമും നമ്മുടെ മുൻഗാമികൾ, പൂർവികർ, ഉമ്മാമ്മമാർ, ഉപ്പാപ്പമാർ അവർക്കൊന്നും കേട്ട് കേൾവി പോലും ഇല്ലാത്ത വിഷയങ്ങളുമായിട്ട് ഇപ്പൊ കുറച്ച് ആളുകൾ തങ്ങൾ പറഞ്ഞു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീഥി ബിമാ ലം തസ്മഉ അൻതും വലാ അബാഉകും ഫഇയ്യാകും വഇയ്യാഹും ലാ യുദല്ലൂനകും വലാ യഫ്തിനൂനകും. നിങ്ങൾക്കറിയോ, നിങ്ങളും നിങ്ങളെ പൂർവികരും കേട്ട് കേൾവി പോലുമില്ലാത്ത വാചകങ്ങളുമായി കള്ളം പറയുന്ന തങ്ങളെ പ്രയോഗം ദജ്ജാലൂന കദ്ദാബൂന, കള്ളം പറയുന്ന വഞ്ചകന്മാര് രംഗത്ത് വരും. അങ്ങനെയുള്ള കക്ഷികൾ അവരവകാശപ്പെടും ഞങ്ങൾ ഖുർആന്റെ ആളുകളാണ്, ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്. അപ്പൊ സാധാരണക്കാർ ചിന്തിക്കും, അവരും ഖുർആനാ പറയുന്നത്, അവരും ഹദീസാണ് പറയുന്നത്. പക്ഷേ ഖുർആൻ ഓതി അവര് ദുർവ്യാഖ്യാനിക്കാണ്, ഹദീസ് പറഞ്ഞിട്ട് അവര് വളച്ചൊടിക്കാണ്, മുഅ്മിനീങ്ങളെ ഈമാനെ കബളിപ്പിക്കാണ്. അത്തരം കക്ഷികളെ നിങ്ങൾക്ക് കാണാനിട വന്നാൽ ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി, വയ്യാക്കും നിങ്ങൾ സൂക്ഷിച്ചോ, വയ്യാഹും അവരെ നിങ്ങൾ സൂക്ഷിച്ചോ, ലാ യുദല്ലൂനകും നിങ്ങൾ വഴികേടിത്തരത്തിൽ അകപ്പെടണ്ട, വലാ യഫ്തിനൂനകും നിങ്ങൾ ഫിത്നയിൽ കുടുങ്ങി പോകണ്ട. മൻ യഅശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. തങ്ങൾ പറയാണ്, എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ പല അഭിപ്രായ വ്യത്യാസങ്ങളെയും കാണാനിട വരും. പല ആളുകളും പല കോലത്തിലും വരും. ആ കോലാണ് ഇപ്പൊന്ന് പലവരും വന്നിട്ട് ഖുർആനും തൗഹീദും അവകാശപ്പെട്ട് പുതിയ പുതിയ ആശയക്കാര് രംഗത്ത്. അവരെ തൗഹീദിൽ തന്നെ അവർക്ക് സംശയം, അഭിപ്രായ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയുള്ള കാലഘട്ടം വന്നാൽ നിങ്ങൾ ഏത് നിലപാട് സ്വീകരിക്കണം? റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅലൈക്കും ബിസുന്നതി വസുന്നതിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ. എൻ്റെ സുന്നത്ത്, എൻ്റെ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്ത് കൊണ്ട് തമസ്സകൂ ബിഹാ, അതുകൊണ്ട് നിങ്ങൾ മുറുകെ പിടിക്കണം. വഅളൂ അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കുമാർ നിങ്ങൾ. ആര് ഖുർആൻ പറഞ്ഞും ഹദീസ് പറഞ്ഞും തൗഹീദ് പറഞ്ഞും നിങ്ങളെ കബളിപ്പിക്കാൻ വന്നാലും ഒരു പുത്തനാശയത്തിലും പെട്ടുപോകാതെ പരിശുദ്ധ ഇസ്ലാം, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അല്ലാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. ഏതാണ് ഇസ്ലാം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്, ഖാൽ മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരാശയത്തിന്മേലാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബികളിൽ നിന്ന് പരിശുദ്ധമായ ഖുർആനും ഹദീസുകളും ദീനി ഉലൂമുകളും അഹ്കാമുകളും മനസ്സിലാക്കിയ ബഹറുൽ ഉലൂമുകളായ മുജ്തഹിദുകളായ അയിമ്മത്തുകളിൽ പ്രധാനിയായ ഇമാമുൽ ആലം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ശാഫി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും അടക്കം പരിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിറുകളിലൂടെ, അഖീദയുടെ ഉലമായിലൂടെ, കറാമത്തിന്റെ അഹ്ലുകാരായ
ഔലിയാക്കൾ ആരിഫീങ്ങൾ നിങ്ങൾ ഉള്ളാളത്തുകാരല്ലേ? ഈ ഉള്ളാളത്ത് ഇവിടെ മറപ്പെട്ട മഹാനരായ സയ്യിദ് മദനി തങ്ങൾ ഉപ്പാപ്പ അടക്കമുള്ള ഔലിയാക്കളിലൂടെ സ്വാലിഹീങ്ങളിലൂടെ സയ്യിദന്മാരിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ സത്യപ്രസ്ഥാനം അത് ഒന്ന് മാത്രമാണ്. അത് അഹ്ലുസുന്നയാണ്, സുന്നി പ്രസ്ഥാനമാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. ആ സുന്നത്ത് ജമാഅത്തിന് പുറത്തുള്ള ഒരു കക്ഷികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചെന്നെത്തുന്ന പാരമ്പര്യം അവകാശപ്പെടാൻ സാധ്യമേ അല്ല. അതുകൊണ്ട് സുന്നിയായിട്ട് ജീവിക്കാം. മുജാഹിദിൽ പെട്ടുകൊണ്ട, ജമാഅത്തെ ഇസ്ലാമിയിൽ പെടണ്ട, തബ്ലീഗ് ജമാഅത്തിൽ പെടണ്ട, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നോ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ ഈമാൻ കോട്ടം തട്ടിയാൽ, വിശ്വാസം അഖീദ ശരിയല്ലെങ്കിൽ പിന്നെ എന്തു ചെയ്തിട്ടും കാര്യമില്ല. അർഹമുർ-റഹീമായ റബ്ബേ, ഖിയാമത്ത് നാൾ വരെയുള്ള ഞങ്ങളെ തലമുറ നീ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിർത്തി തരണേ അല്ലാഹ്. ആരെങ്കിലും ഞങ്ങളോട് ബന്ധപ്പെട്ടവര് അവര് തെറ്റിദ്ധരിച്ച് അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നീ നിന്റെ ദീനായ സുന്നത്ത് ജമാഅത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അതിനെ നാം ദ്വാരക്കുക. ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുകയാണ്. പറഞ്ഞപ്പോ കുറച്ച് പറഞ്ഞു എന്നുള്ളൂ. ചുരുക്കത്തിൽ ഈ റജബ് മാസം നമ്മുടെ ജീവിതം ശുദ്ധിയാക്കി വരാൻ പോകുന്ന ശഅബാൻ വശഅബാനു ശഹരി ഖാല റസൂലുള്ളാഹി, ശഅബാൻ എൻ്റെ മാസം എന്നാണ് തങ്ങൾ പറഞ്ഞത്. തങ്ങളെ മാസം, തങ്ങളെ മാസമാകുമ്പോ അതിന്റെ ബഹുമാനം വളരെ വലുതാണ്. എന്തേ തങ്ങളെ മാസം എന്ന് പറയാൻ കാരണം? അതിന് കാരണമുണ്ട്. അവിടത്തെ മേൽ സ്വലാത്ത് ചൊല്ലാൻ ആജ്ഞയുള്ള അഹ്സാബ് സൂറത്തിലെ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന ഖുർആന്റെ ആയത്ത്, സ്വലാത്ത് ചൊല്ലാൻ കൽപ്പനയുള്ള ആയത്ത് അവതരിച്ച മാസമാണ് ശഅബാൻ. അങ്ങനെ റജബില് നാം ശുദ്ധിയായി ക്ലിയറായി ശഅബാൻ നമ്മിലേക്ക് വരുമ്പോൾ ആ ശഅബാനിൽ തങ്ങളെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക. ഞാൻ പറഞ്ഞല്ലോ, കൽബ് ശുദ്ധിയാകാനുള്ള വഴി എന്താണ്? കൽബ് പ്രകാശിക്കാനുള്ള വഴി എന്താണ്? അതിനുള്ള വഴി തങ്ങൾ പറഞ്ഞു, അക്സിറു മിനസ്വലാത്തി അലയ്യ, നിങ്ങൾ എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് പറഞ്ഞോ. അസ്വലാത്തു നൂറും ഫിൽ ഖൽബി, സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ ഹൃദയത്തിന് വലിയ പ്രകാശമാണ്. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകളെ ഹൃദയം പ്രകാശിക്കും. ഫഇന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബരി, സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ ഖബറിലും സ്വലാത്ത് പ്രകാശമായിട്ടുണ്ടാകും. മഹ്ശറയിൽ സിറാത്ത് പാലത്തുമ്മലും പ്രകാശം. വനൂറും ഫിസ് സിറാത്ത് വനൂറും ഫിൽ മീസാൻ, മീസാനിലും സ്വലാത്ത് പ്രകാശമായിട്ടുണ്ടാകും. അപ്പൊ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ഈമാന് പവർ കൂട്ടുക, തഖ്വക്ക് പവർ കൂട്ടുക, വറഅന് സൂക്ഷ്മതക്ക് പവർ കൂട്ടുക, ഇഖ്ലാസിന് പവർ കൂട്ടുക, തങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിക്കുക. ഇന്ന ഔലൻ നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ, ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വലിയ ബന്ധത്തിലെന്ന് ഖാല റസൂലുള്ളാഹി. സ്വലാത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നിങ്ങൾ ബായാറിൽ വന്ന് നോക്ക്. ഈ കഴിഞ്ഞ മാസം സ്വലാത്ത് നടന്നപ്പോൾ സുബഹി വെള്ളിയാഴ്ച സുബഹിയുടെ ജമാഅത്ത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് നമ്മൾ സാധാരണ ഇരിക്കുന്ന സ്ഥലത്ത് ആളുകൾ വന്നു പോകുന്ന സ്ഥലം, അവിടെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് വന്നത് ആസാമിൽ നിന്നുള്ള ഒരാളാണ്. ഒരു 10-55 വയസ്സുള്ള ഒരാൾ. അയാൾ വെള്ളത്തിന്റെ ബോട്ടലുമായിട്ട് വന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് വയറ്റിൽ ക്യാൻസർ ആണെന്നാണ്. അങ്ങനെ എത്രയോ ക്യാൻസർ അടക്കം പിടിപെട്ട ആളുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഓക്സിജനിലും ആംബുലൻസിലുമായി വരുന്ന
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ. അവര് വരുന്നത് എന്തിനാണ്? ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെടണം, സ്വലാത്ത് കൊണ്ട് എൻ്റെ രോഗം സുഖപ്പെടണം, സ്വലാത്ത് കൊണ്ട് കടം വീടി കിട്ടണം, സ്വലാത്ത് കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടണം. ആ നെയ്യത്തിൽ ഇത്രായിരം ആളുകൾ റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസീലയാക്കി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി കരഞ്ഞു പറഞ്ഞ് റബ്ബിലേക്ക് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അവിടെ ഇജാബത്ത് കിട്ടൂലേ? അവിടെ കബൂല് കിട്ടൂലേ? കാരണം കാഴ്ച നഷ്ടപ്പെട്ട ആള് ചിന്തിക്കുന്നത്, റബ്ബേ എന്റെ കണ്ണിന്റെ കാഴ്ച ഒന്ന് തിരിച്ചു കിട്ടിയെങ്കില്, ശരീരം തളർന്ന് നടക്കാൻ വയ്യാത്ത ആള് ചിന്തിക്കുന്നത്, അല്ലാ എനിക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് എന്റെ കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു ആഫിയത്ത് കിട്ടിയെങ്കില്. കിഡ്നി തകർന്ന ആള് ചിന്തിക്കുന്നത്, റബ്ബേ എന്റെ കിഡ്നി ഒന്ന് സുഖമായിട്ട് ഡയാലിസിസ് ഇല്ലാതെ എനിക്കൊന്ന് ശിഫ കിട്ടിയെങ്കിൽ. ക്യാൻസർ പിടിപെട്ട ആള് ചിന്തിക്കുന്നു, അല്ലാ എന്റെ ക്യാൻസർ കൊണ്ട് എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഈ ക്യാൻസർ രോഗം ഒന്ന് മാറിക്കിട്ടിയാൽ മതി, എനിക്ക് ദുനിയാവിൽ വേറൊന്നും വേണ്ട. ഒരേ ഒരു ചിന്ത അവരെ കൽബില്. ദൂരെ ദൂരെ തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്, മാസാമാസം ഒരു സ്വലാത്തും മുടക്കാതെ വരികയാണ്. അവര് വരുന്ന ഒരേ ഒരു ചിന്ത, ഒരേ ഒരു കൽബ്. ആ കൽബ് അള്ളാഹുവിലേക്ക് തിരിച്ച് ആമീൻ പറയുമ്പോൾ അവിടെ ഇജാബത്തില്ലേ? അവിടെ മലായിക്കത്തിന്റെ ഹുദൂർ ഉണ്ടാവും. ദിക്റിന്റെ സ്വലാത്തിന്റെ സദസ്സില് സ്വാലിഹീങ്ങളുടെ അർവാഹുകൾ ഉണ്ടാകും. അവരൊക്കെ ഒന്നിച്ചാമീൻ പറയുമ്പോൾ അള്ളാഹു അതൊരിക്കലും തട്ടിക്കളയുകയില്ല. റബ്ബ് റഹ്മാനാണ്, അവൻ റഹീമാണ്, അടിമകളോട് വല്ലാത്ത പിരിശമുള്ളവനാണ്, കൃപയുള്ളവനാണ് അല്ലാഹു ജല്ല ജലാലുഹു. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ ഇദൻ യക്ഫീക ഹമ്മുദ് ദുനിയാ വഹമ്മുൽ ആഖിറ, നിങ്ങളെ ദുനിയാവിലെ ആഖിറത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിങ്ങൾക്ക് സ്വലാത്ത് മതിയല്ലോ. സ്വലാത്ത് കൊണ്ട് സുഖപ്പെടാത്ത രോഗങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് നീങ്ങാത്ത ടെൻഷനുകളില്ല, സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാനാവാത്ത കാര്യങ്ങളില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? മരിക്കുന്ന സമയം തങ്ങളെ കണ്ട് തബസ്സുമിൽ കലിമ ചൊല്ലി പിരിയണം, ഈമാനോടെ മരിക്കണം. എന്നാൽ മരണസമയം തങ്ങളെ കണ്ട് തബസ്സുമിൽ കലിമ ചൊല്ലി പിരിയാൻ ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളുണ്ടോ? അക്ഫിറൂ മിനസ്സലാത്തി അലയ്യ, നിങ്ങൾ ധാരാളം സ്വലാത്ത് പറഞ്ഞോ. ഒരാളെ ശ്വാസമടങ്ങി ഖബറിൽ വെച്ചാൽ മലായികത്ത് വന്ന് തങ്ങളെ കാണിച്ചു ചോദിക്കും, മാ തഖൂലു ഫീ ഹാദർ റജുൽ, ഇവരെ അറിയോ, ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ടോന്ന് ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ച് ഖബറാളിയോട് മലായികത്ത് ചോദിക്കുമ്പോൾ തങ്ങളെ സ്നേഹികൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചു ചെല്ലുന്ന ആളുകൾ അവര് പറയും, ഞങ്ങൾക്ക് നന്നായിട്ട് പരിചയമുണ്ട്, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് എൻ്റെ നേതാവായ മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറഞ്ഞാൽ അതുപോലെ ആ തങ്ങള് നമ്മെ ചേർത്ത് പിടിക്കൂലേ? ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ, ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലാണ്, വലിയ പരിചയത്തിലാണ്, വലിയ സ്നേഹത്തിലാണ്. ആ തങ്ങൾ ഒരിക്കലും നമ്മ കൈയൊഴിയൂല. അങ്ങനെ ധാരാളം സ്വലാത്ത് ചൊല്ലി ചൊല്ലി വറമളാനു ശഹ്റു ഉമ്മത്തി ഖാല റസൂലുള്ളാഹി, എൻ്റെ ഉമ്മത്തിന്റെ മാസം എന്ന് തങ്ങൾ പരിചയപ്പെടുത്തിയ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമളാൻ ഖുർആന്റെ മാസമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ച മാസം. ആ ഖുർആൻ അവതരിച്ച മാസം ഖുർആൻ ഖത്മാത്തുകൾ തീർക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകം മുഴുക്കെ ഇൽമിനാൽ നിറക്കപ്പെടുന്ന ഖുറൈശി തറവാട്ടിലെ പണ്ഡിത ശ്രേഷ്ഠർ എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാഫി ഇമാമിനെ വിശേഷിപ്പിച്ചത്. ആ ഷാഫി ഇമാം റമളാൻ ഒന്നായാൽ ദിവസം 2 ഖത്ം. അപ്പൊ റമളാൻ 30 ദിവസം കിട്ടിയാൽ 60 ഖത്ം, ഒരു മാസത്തിൽ 60 ഖത്ം.
നമ്മൾക്ക് റമദാൻ 30 ആകുമ്പോഴേക്കും ഒരു ഖത്ം തീരും. ഒരു ജുസു പോലും ഓതാത്ത ആളുകളല്ലേ. ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഖുർആൻ ഓതുക. അങ്ങനെ നമ്മുടെ ജീവിതം അള്ളാന്റെ പൊരുത്തത്തിലാക്കുക. ഇവിടെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ എത്ര വലിയ സ്ഥാനമാനം ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര വലിയ അധികാരം ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര വലിയ സ്വാധീനവും ആരോഗ്യവും ഭംഗിയും എത്ര വലിയ ഫ്ലാറ്റുകളും കൊട്ടാരങ്ങളും എല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് തകരും. അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഇപ്പൊ കണ്ടില്ലേ, തുർക്കിയില്, സിറിയയില് ആയിരങ്ങൾ, 10,000-ങ്ങൾ, 15,000-ന് മീതെ ആളുകളായി എന്നാണ്. ബിൽഡിങ്ങുകൾക്കിടയിൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഈ ഭൂമി ഒന്ന് കിടകിട വറപ്പിക്കപ്പെട്ടാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിനെ ഒന്നിങ്ങോട്ട് കുലുക്കിയാൽ ഒരു സെക്കൻഡ് മതി, എല്ലാം തകർന്ന് തരിപ്പണാകും. ഒരു സംശയമില്ല, ആർക്കും അതിനെ തടുക്കാൻ പറ്റൂല. എല്ലാ നിലയിലും കണ്ടുപിടുത്തങ്ങൾ മികച്ചു നിൽക്കുന്ന ഇക്കാലം ആ ഭൂകമ്പം തടുക്കാൻ ആർക്കെങ്കിലും പറ്റിയോ? ഭൂകമ്പം അങ്ങനെ വരാൻ പോകുന്നുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ, പ്രവചിക്കാൻ പറ്റിയോ? ഒരു സംവിധാനത്തിനും കഴിഞ്ഞില്ല. ഇന്നും മണ്ണിന്റെ അടികളിൽ, മണ്ണിൽ നിന്ന് JCB-യും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് മയ്യത്തുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. ചെറിയ ചെറിയ കുരുന്നു മക്കളടക്കം ബിൽഡിങ്ങുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്നിട്ട് അല്ലാഹ് എന്ന് പറഞ്ഞ് അട്ടഹസിക്കുമ്പോൾ അവരെ കുടുംബം തേങ്ങലോടെ വേദനയോടെ കരയുന്നു. അല്ലാഹുവിലേക്ക് ഖൽബ് തിരിച്ചിട്ട് രക്ഷപ്പെടുത്താൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? അർഹമുർ റഹീമായ റബ്ബേ, സിറിയയിലും തുർക്കിയിലും അപകടത്തിൽ മരണപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ ദറജ ഖബൂൽ നൽകണം റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, ദറജ ഏറ്റി കൊടുക്കണം അല്ലാഹ്, ഖബർ സ്വർഗ്ഗമാക്കണം റഹ്മാനെ. പരിക്ക് പറ്റി കഴിയുന്ന ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ റബ്ബാകുന്ന നീ ഏറ്റെടുത്ത് അവർക്ക് മനസ്സമാധാനം നൽകണം റഹ്മാനെ, ആശ്വാസം നൽകണം റഹ്മാനെ. പരിക്കുകളൊക്കെ വളരെ പെട്ടെന്ന് നീ ശിഫയാക്കണം റഹ്മാനെ. നിന്റെ പ്രത്യേകമായ കാവൽ നൽകണം അല്ലാഹ്. ظهر الفساد في البر والبحر بما كسبت أيدي الناس. ജനങ്ങൾ ചെയ്തു കൂട്ടുന്ന തിന്മകൾ കാരണം കടലിലും കരയിലൊക്കെ ദുരന്തങ്ങൾ സംഭവിക്കുന്ന ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. തെറ്റ് ചെയ്ത ആളുകൾ മാത്രമല്ല ശിക്ഷിക്കപ്പെടുക. ഒരു ഉറുമ്പ് കടിച്ചാൽ ആ കടിച്ച ഉറുമ്പിനെ മാത്രമല്ല നമ്മൾ നശിപ്പിക്കുക, ഉറുമ്പും കൂട്ടം മൊത്തം നശിപ്പിക്കും അല്ലേ? ഇതുപോലെ ഒരാൾ തെറ്റ് ചെയ്താലും അദാബ് ഇറങ്ങുമ്പോ ഒന്നായിട്ട് ഇറങ്ങും, എല്ലാവർക്കും അത് ബാധിക്കും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പാഠമാണ്. നല്ല ആരോഗ്യമുള്ള ആളുകളാണ്, സമ്പത്തുള്ളവരാണ്, അധികാരമുള്ളവരാണ്, എല്ലാ ഭംഗിയുള്ളവരാണ്, എല്ലാ കഴിവുള്ള ആളുകളാണ്. പക്ഷെ ഒരു സെക്കൻഡ് ഒന്ന് കുലുങ്ങിയപ്പോൾ ബിൽഡിങ്ങിന്റെ ഇടയിൽ അമർന്ന ശ്വാസം അടങ്ങിപ്പോയി. രക്ഷപ്പെടാൻ പറ്റിയോ? ദുനിയാവിന്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പോ നാം ഈ സ്റ്റേജിലുണ്ട്. നമ്മുടെ ശ്വാസം അടങ്ങിയാൽ നാളെ സ്റ്റേജിലുണ്ടാവൂല, നാളെ ഖബറിന്റെ ഉള്ളിലായിരിക്കും. അതിന് രോഗം വേണ്ട, അസുഖം വേണ്ട. ചിലർ ചിന്തിക്കും എനിക്കിപ്പോ നല്ല ആരോഗ്യമുണ്ട്, ഞാൻ നല്ല ഹെൽത്തിയാണ്, ഇപ്പൊ അടുത്തൊന്നും സംഭവിക്കൂല. വെറുതെ തോന്നാണ്. ഈ എനർജി ഒക്കെ നഷ്ടപ്പെടും. എത്ര ആരോഗ്യമുള്ള, അറ്റാക്ക് വന്നാൽ പെടുന്നനെ അപകടത്തിൽ ആക്സിഡന്റ് ആയിട്ട് എത്ര ആളുകൾ മരിച്ചു പോകുന്നു. ഒരു അസുഖമില്ലാത്ത ആള് പെട്ടെന്ന് ഒരു തലവേദന, ഡോക്ടറെ സമീപിച്ചിട്ട് മരുന്നും അസുഖമൊന്നുമില്ല, പിന്നെ ചെക്കപ്പ് നടത്തി വെക്കുമ്പോ ബ്രെയിൻ ട്യൂമർ, ഇത് 4th സ്റ്റേജ് കഴിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റൂല. കഴിഞ്ഞ ബയാർ സ്വലാത്തിന്റെ ദിവസം ജുമാ കഴിഞ്ഞിട്ട് ഒരു 7 വയസ്സായ ഒരു ആൺകുട്ടിനെ കൊണ്ടുവന്നു. അപ്പൊ ആ കുട്ടിന്റെ 2 കണ്ണും ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് വന്നു. മുമ്പൊക്കെ നല്ല ശരിയിലുണ്ടായിരുന്നു. മംഗലാപുരത്തെ വിവിധ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവരെ പറഞ്ഞു ഇത് ബ്രെയിനിൽ സംഭവിച്ച ഈ ക്യാൻസർ, അത് തൊട്ടാൽ അപകടകരമായ സീരിയസ് ആയ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഇത് തൊടാൻ പറ്റൂല. ചെറിയ കുട്ടിയല്ലേ, കുഞ്ഞല്ലേ, നിങ്ങൾ ദൈവത്തോട് പറഞ്ഞോ, പ്രാർത്ഥിച്ചോ. ഒരസുഖം വന്നാൽ നമ്മുടെയൊക്കെ കഥ കഴിഞ്ഞു.
2 കിഡ്നി നമ്മളത് തകർന്നു, ഫൈൽഡാണെന്ന് അറിഞ്ഞാല് പിന്നെ ഹറാമിന്റെ ചിന്ത ഉണ്ടോ? ക്യാൻസർ ആണെന്ന് അറിഞ്ഞാൽ തളർന്നു പോയില്ലേ? ഇത്രേ മനുഷ്യനുള്ളൂ. ഈ ദുനിയാവിന് നിലനിൽപ്പില്ല. അദ്ദുന്യാ ദാറുൽ ഫനാ. ഈ ദുനിയാവിന് നിലനിൽപ്പില്ല. ഇവിടത്തെ ഉമ്മ ബാപ്പ നിലനിൽക്കില്ല. ഇവിടത്തെ വീടുകളും ഫ്ളാറ്റുകളും കൊട്ടാരങ്ങളും അധികാരവും ഭംഗിയും ഒന്നിനും നിലനിൽപ്പില്ല. ഇവിടത്തെ മക്കൾ നിലനിൽക്കില്ല. ഇവിടത്തെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ ബന്ധത്തിന് നിലനിൽപ്പില്ല. വൽ ആഖിറത്തു ദാറുൽ ഖുലൂദ്. ശാശ്വതമായ ലോകം, അത് പാരത്രിക ലോകമാകുന്ന ആഖിറമാണ്. ആ ആഖിറം സമ്പാദിക്കാനാണ് ബുദ്ധിയുള്ള മുസ്ലിം അവരുടെ ഉംറിനെ, ആയുസ്സിനെ ചെലവഴിക്കേണ്ടത്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ആഖിറം സമ്പാദിക്കാൻ ദുനിയാവിൽ കൃഷി ചെയ്യുക. ഏത് കൃഷി? ഖൈറാത്തുകൾ, നന്മകൾ ചെയ്യുക. അല്ലാഹ് പൊരുത്തപ്പെട്ട നൽകി ജീവിക്കുക. മുസ്ലിം സഹോദരിമാരെ, നിങ്ങൾ പരിഷ്കാരത്തിന്റെ പേര് പറഞ്ഞ് അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയിട്ട് ബോഡി ഷേപ്പ് ടൈറ്റ് ബിറ്റ് ബുർക്കയും പർദ്ദയും ധരിച്ച് അന്യ പുരുഷന്മാരെ ആകർഷിക്കും വിധം വാട്സാപ്പുകളും അതുപോലെ ഫേസ്ബുക്കും ഒക്കെ ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് അവിഹിത ബന്ധങ്ങളും ഹറാമായ സ്നേഹങ്ങളുമായി വ്യഭിചാര പ്രവർത്തനത്തിലേക്ക് ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ വെറുതെ വിടൂല. ഭംഗിയൊക്കെ പോവും, എല്ലാം നഷ്ടമാകും. എത്രയോ ചെറുപ്പക്കാരികളാണ് 10, 20, 25 ഏജുള്ള കുട്ടികൾ, പെൺകുട്ടികൾ ബ്രസ്റ്റിൽ ക്യാൻസർ പിടിപെട്ടിട്ട് ആ ഭാഗം ഒഴിവാക്കിയിട്ട് വീണ്ടും മാസങ്ങൾക്ക് ശേഷം, വർഷത്തിന് ശേഷം വീണ്ടും മറുഭാഗത്ത് വന്ന് അതും ഒഴിവാക്കിയിട്ട് ആ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും ക്യാൻസർ വ്യാപിച്ചിട്ട് കിടന്നാൽ ഉറക്കമില്ല, ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങുന്നില്ല, വേദന കൊണ്ട് പെടയുകയാണ്. അള്ളാഹുവിനെ മറന്ന് ജീവിക്കണ്ട. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തണ്ട. ഈ ദുനിയാവ് വളരെ ചുരുങ്ങിയ കാലമാണ്. അതുകൊണ്ട് ഇവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമിന് അനുവദിച്ചു കൊടുക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. വേണ്ട എന്ന് പറഞ്ഞത് മാറ്റിവെക്കുക. അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. ഒരാളെയും കുറ്റപ്പെടുത്തണ്ട, കള്ളം പറയണ്ട, ഗീബത്ത് പറയണ്ട, ഫിത്ന ഉണ്ടാക്കണ്ട, ഫസാദ് ഉണ്ടാക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പിസത്തിന്റെ പേരിലും അല്ലാതെയും കുറവാക്കി പറയണ്ട. ഒരു തങ്ങന്മാരെയും നിസ്സാരപ്പെടുത്തണ്ട. നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട. വർഗീയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളിൽ അകപ്പെടണ്ട. നാടിന്റെ സമാധാനം കെടുത്തുന്ന ഒരു ഗുണ്ടാസത്തിലും കൊട്ടേഷൻ സംഘങ്ങളിലും ഒരു പ്രവർത്തികളിലും ഏർപ്പെടണ്ട. കള്ള്, കഞ്ചാവ്, ഹാൻസ്, പൻപരാഗ്, ബ്രൗൺ ഷുഗർ ഉൾപ്പെടെ ഒരു മയക്കുമരുന്നിന്റെ ലഹരിയുടെ ഉപയോഗം നമുക്ക് വേണ്ട. ബട്ടിയുമായി ഇൻട്രസ്റ്റുമായിട്ട് ഇടപെടണ്ട. ഒരൊറ്റ വഖ്ത് നിസ്കാരം ഖളാ ആക്കണ്ട. പരിശുദ്ധ ഇസ്ലാം അത് അഹ്ലു സുന്നയാണ്, സുന്നത്ത് ജമാഅത്താണ്. സുന്നി പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്നു. ചെറിയ കാല ആയുസ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിലായി, റബ്ബിന്റെ പൊരുത്തത്തിലായി സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും, ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ ജനങ്ങൾ സമ്മേളിക്കുന്ന ബായാർ സ്വലാത്ത് അടുത്ത വെള്ളിയാഴ്ചയാണ്. നാളല്ല, മേലത്തെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രി 17-ാം തീയതി. ഈ ഭാഗത്തു നിന്നൊക്കെ ബായാർ സ്വലാത്തിന് ഇഷ്ടംപോലെ ആള് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവരെല്ലാം ബായാർ സ്വലാത്തിന് വരുന്ന ആളാ. ഈ ഫ്രണ്ടിലുള്ള ഇയാളല്ലോ. അതെ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച 17-ാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രി ബായാർ സ്വലാത്ത് നടക്കുമ്പോൾ നിങ്ങളൊക്കെ വരണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ അതുപോലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന നേതാക്കൾ ഇവിടെ ഉണ്ട്. ഓരോ ആശം നൽകട്ടെ. ഈ മഹല്ല ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, ഇവിടെ സമ്മേളിച്ച ആളുകൾ എല്ലാവരെയും നീ ഏറ്റെടുക്കണം റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. أستغفر الله العظيم. أستغفر الله العظيم. أستغفر الله
الله العظيم أستغفر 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 الله العظيم. جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله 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 إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم. يا حي يا قيوم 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 برحمتك نستعيذ يا الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. والصلاة والسلام عليك يا سيدنا يا رسول الله. يا محمد
يا ربي صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നീയത്തോടെ ഈ മജ്ലിസിൽ സമ്മേളിച്ചവരുണ്ടോ നീ അത് പൂർത്തീകരിക്കണം അല്ലാ. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം അല്ലാ. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണം റഹ്മാനെ. എല്ലാവരും ഇങ്ങോട്ട് വരിക. റോട്ടിലുള്ള ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ എന്തൊരു അന്തസ്സുള്ള കുട്ടികളാ. എന്ത് വളരെ നല്ല ഉഷാറായി അച്ചടക്കത്തോടെ വലിയ ആവേശത്തോടെ അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് എല്ലാവരും ഈ സദസ്സിൽ സജീവമാണ്. ഇപ്പോൾ ഏറെക്കുറെ ആളുകൾ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്. അവർക്ക് വലിയൊരു തൗഫീഖാണ്. അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ഇമാം ബുഖാരിയും മുസ്ലിമൊക്കെ സ്വഹീൽ റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്. വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ, അള്ളാഹിൻ്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിച്ച ചെറുപ്പക്കാരൻ. അവർക്ക് അർശിൻ്റെ തണൽ ഇട്ടുകൊടുക്കും. കാരണം യുവാക്കൾക്ക് യുവത്വം അവർക്ക് പ്രത്യേക പരിഗണന. കാരണം തെറ്റുകളിലേക്ക് വഴുതി വീഴാൻ കൂടുതൽ സാധിക്കുന്ന വഴുതി വീഴുന്ന പ്രായമാണ് യുവത്വം. ആ സമയം അള്ളാഹുവിൻ്റെ ദീനിൽ സജീവമായിട്ട് നിൽക്കുമ്പോൾ അള്ളാഹു അവരെ ഏറ്റെടുക്കും. അള്ളാഹു ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഇവിടെ കൂടിയ ചെറുപ്പക്കാർക്ക് നമുക്കൊക്കെ അള്ളാഹു ബർക്കത്തേറ്റി തരട്ടെ. അള്ളാഹു സുന്നത്ത് ജമാഅത്തിൻ്റെ ഖിദ്മയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് തരട്ടെ. ചെറുപ്പക്കാർക്ക് തന്നെ പ്രായമുള്ള ആൾക്കാർ ഞങ്ങൾക്ക് കിട്ടിയില്ലോ എന്ന് പറയണ്ട. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് വേർക്കാൻ പോകണം. ആ അതെ, പള്ളിക്ക് വേണ്ടി സംഭാവന ചെയ്ത ഒരു സഹോദരി ആരാണ്? 4-5 ദിവസം മുമ്പ് മരണപ്പെട്ടു. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട സഹോദരിക്ക് നീ മഅ്ഫിറത്ത് നൽകണം അള്ളാഹ്. ഖബർ സ്വർഗാക്കണം റഹ്മാനെ. അതുപോലെ ക്യാൻസർ പിടിപെട്ട ഒരാൾ, അങ്ങനെ ഒരുപാട് ആളുകൾ മറ്റു പല ആവശ്യങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി, ഈ കിഡ്നിൻ്റെ അങ്ങനെ പല അസുഖങ്ങളും ഉള്ള ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു എല്ലാവർക്കും എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അള്ളാഹ്. പൂർണ്ണമായ ആരോഗ്യം നൽകണം അള്ളാഹ്. എന്താ പേര് പറഞ്ഞ് നമ്മളെ? മോണു സാഹിബ്. അതുപോലെ ഇവരെല്ലാവരും എവിടെ ഉണ്ട്? ഇൻഷാ അള്ളാഹ്. ഇനി പ്രസിഡൻ്റോടെ പ്രസിഡന്റ് ഓയിസാജ്, വൈസ് പ്രസിഡന്റ്. മാഷാ അള്ളാഹ്. എല്ലാവർക്കും അള്ളാഹ് ആഫിയത്ത് കൊടുക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ വൈസ് പ്രസിഡന്റിനെല്ലാം കൂട്ടിയിട്ട് ബായാർക്ക് ഉണ്ടായിരുന്നു. അതെ, ഇതാർക്കല്ലേ? ഞാനൊന്നുമില്ലല്ലോ. അതെ, ഡിസ്കിൻ്റെ പ്രോബ്ലം ആയിട്ട് ഓപ്പറേഷത്തിന് പറഞ്ഞ ആളുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. മരണപ്പെട്ട ഇബ്രാഹിം ഹാജിക്ക് അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ആ വെള്ളമെല്ലാം അവിടെ നിന്നോട്ടെ. നമുക്കത് വരുന്നിട്ട് അപ്പോൾ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരട്ടെ. പറയാം. പള്ളി എന്താണ്? പള്ളി അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ നാട്ടിൽ ഇവിടെ ഇന്ന് കുറ്റിയടിച്ച പള്ളിയുടെ ഫോട്ടോ ആണത്. അൽഹംദുലില്ലാഹ് എത്രയും പെട്ടെന്ന് ഈ പള്ളി നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ആ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കഴിവിനനുസരിച്ച്
വേണ്ട നിലക്ക് സഹായങ്ങൾ സാമ്പത്തികമായി സഹകരിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ബറക്കത്താക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. يا سيدنا يا حبيب الله صلى الله عليه وسلم. يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا وأنت وسيلتنا. أعوفنا انظرنا أدركنا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. يا كريم يا الله، يا رحمن يا الله، يا رحيم يا الله، يا ملك يا الله، يا قدوس يا الله، يا سلام يا الله، يا مؤمن يا الله، يا مهيمن يا الله، يا عزيز يا الله، يا جبار يا الله، يا متكبر يا الله، يا خالق يا الله، يا بارئ يا الله، يا مصور يا الله، يا قهار يا الله، يا رزاق يا الله، يا وهاب يا الله، يا طواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله. إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا. പരിശുദ്ധ റജബിലെ ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച രാത്രിയിൽ നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ ഖബൂലാക്കണം റഹ്മാൻ. ഈ മുതബറക്കായ സദസ്സിലും ഞങ്ങളെ ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹുകളും മഹനീയ ഹദറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ ഖൽബ് നിറക്കണം അല്ലാഹ്. അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ ഖബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണം അല്ലാഹ്. സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാനെ. റഹ്മാനായ അല്ലാഹ്, നിന്റെ സ്വാലിഹീങ്ങളെ ഖൽബ് പോലെ ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണം റഹ്മാനെ. يا حي يا قيوم أحي قلوبنا بنور معرفتك يا رب العالمين. أرحم الراحماയ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ, ഇതിൻ്റെ സംഘാടകർ, ഈ മജ്ലിസിൽ സമ്മേളിച്ച സഹോദര സഹോദരിമാർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ബായാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പാക്കണം അല്ലാഹ്. വിഷമങ്ങൾ തീർക്കണം അല്ലാഹ്. ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാഹ്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ഇന്ന് ഞങ്ങൾ ബായാറിലുണ്ടാകുമ്പോൾ അസറ് കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയിൽപ്പെട്ട വടകരക്കടുത്ത് കല്ലിക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബ്രെയിനിൽ ക്യാൻസറായിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വെച്ച് ഓപ്പറേഷൻ ചെയ്ത് രണ്ടാമതും തിരിച്ചു വന്നു എന്ന സങ്കടം പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് ഒരു 10-30 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഇന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അടുത്ത സ്വലാത്തിന് വരുന്നു എന്ന് പറഞ്ഞു. റഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നീ ഷാഫിയാണ് റബ്ബേ, കാഫിയാണ് അല്ലാഹ്. ഷിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ. റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ പ്രയാസപ്പെടുന്നു ആജിലായ ഷിഫ നൽകണം റഹ്മാനെ. കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം റഹ്മാന്. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അഴിബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാൻ. അപകടങ്ങളിൽ നിന്ന് കാക്കണം അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാന്. കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും അക്രമ കൊലപാതകങ്ങളിൽ നിന്നും വർഗീയ സംഘർഷങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാന്. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല അല്ലാഹ്. പെടുന്നനെ മൗത്താക്കല്ല അല്ലാഹ്. ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല അല്ലാഹ്. ഞങ്ങളിൽ ഒരാളെയും ICUവിലും വെന്റിലേറ്ററിലും ആക്കല്ല അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം അല്ലാഹ്. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാഹ്. ഓപ്പറേഷനെ തൊട്ട് കാക്കണം റബ്ബേ. അർഹമുറാഹിമായ അല്ലാഹ്, ഞങ്ങളെ ദർസിലും ഇൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ബിസിനസ്സിലും വീട്ടിലും നാട്ടിലും കുടുംബത്തിലും നീ നൽകിയ മുഴുവത്തിലും ഈ പരിപാടിയിൽ സംബന്ധിച്ച സർവ്വരിലും ഖൈറാത്ത് ബറക്കാത്ത് ഏറ്റിത്തരണം അല്ലാഹ്. സകല സിഹറും ഞങ്ങളിൽ നിന്ന് ബാത്തിലാക്കണം അല്ലാഹ്. അയിനെ നശിപ്പിക്കണം അല്ലാഹ്. ശൈത്വാനെ ഹലാക്കാക്കണം അല്ലാഹ്. സകല ശത്രുക്കളെ ഷർറിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണം അല്ലാഹ്. കല്യാണപ്രായമെത്തിയവർക്ക് പെൺകുട്ടികൾ ആൺകുട്ടികൾ ഖൈറായ ഇണകളെ നൽകണം റഹ്മാന്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം റഹ്മാന്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാന്. ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് ഒരുപാട് തവണ തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ മഖ്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനെ. അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് എത്തിയാൽ എത്ര വലിയ തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് ഞങ്ങൾ വുളൂഅലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹദറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണം അല്ലാഹ്. ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. യാ റബ്ബനാ അൻത മൗലാനാ അലൈക തവക്കൽനാ വഇലൈക
أنبنا حسبنا الله ونعم الوكيل نعم المولى ونعم النصير ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين.